എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ക്രിസ്മസ്, സുലളിതവും നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ ഇന്നത്തെ ഗാനം ആലപിക്കുന്നതും വളരെ പ്രശസ്തനായ ഒരു ഗായകനാണ്. ഓർമ്മകളിൽ നമുക്ക് മണം പകരുന്ന സ്നേഹം, ആ പ്രകൃതിയുടെ കുളിര്, പ്രകാശം, അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സുകൊണ്ട് ഒരുക്കുന്ന സ്നേഹത്തിൻ്റെ ആ ഒരു മധുരം, ഇതെല്ലാമാണ് ഏതൊരാഘോഷവേളയുടെയും പരിപൂർണത. ഈ പരിപൂർണതയെ ഇന്ന് ക്രിസ്മസ് ദിനത്തിലും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഈ ഒരു ആഘോഷം മാത്രമല്ല ഇത്, ഇത് സ്നേഹം പങ്കുവെക്കൽ കൂടിയാണ്. ഇങ്ങനെ സ്നേഹം പങ്കുവെക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഇന്ന് ഗാനം ആലപിക്കുവാനായി ഈ വരികൾ എഴുതിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന ഒരു രൂപമുണ്ട്. എൻ്റെ അടുത്ത ഒരു സുഹൃത്തു കൂടിയായ ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ, സി എം എ. 25 വർഷമായി ഇന്ത്യയിലും വിദേശത്തും ദാസേട്ടൻ്റെ ശിഷ്യനായി പഠിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച ഏക ഗായകനാണ്. അങ്ങനെ ദാസേട്ടൻ്റെ കൂടെ ഒരുപാട് വേദികളിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും മൃദംഗം വായിച്ചിട്ടുള്ള രംഗങ്ങൾ ഞാൻ ഓർക്കുകയാണ്. 2004 എൻ്റെ ഗിന്നസിൻ്റെ 6 മണിക്കൂർ നീണ്ട ആ ഒരു മൃദംഗ യത്നത്തിനിടയ്ക്ക് ദക്ഷിണാമൂർത്തി സ്വാമി, അതുപോലെ കലാമണ്ഡലം ഹൈദരാലി, അതിനുശേഷം പാടിയത് ഫാദർ പോണച്ചനായിരുന്നു. സ്വർലയുടെ ആ ഒരു ഉദ്യമത്തിൽ ഇദ്ദേഹവും പങ്കുചേർന്നപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത്. അങ്ങനെ തുടങ്ങിയ ഒരു ബന്ധം ഞാൻ ഈ ഒരു ഗാനം എഴുതിയ വരയ്ക്കും ഞങ്ങൾ തുടരുകയാണ്. ഈ സ്നേഹത്തിൻ്റെ ഗാനം, ഇത് എല്ലാ മതസ്ഥരെയും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കാണുന്ന ദൈവങ്ങളെക്കുറിച്ച്, അമ്പലങ്ങളെക്കുറിച്ച്, ദേവാലയങ്ങളെക്കുറിച്ച് എല്ലാമാണ്. അതുമാത്രമല്ല, കർണാടക സംഗീത മേഖലയിൽ PhD നേടിയ ഗായകൻ എന്നുള്ള ബഹുമതി നേടുന്ന ആദ്യത്തെ ക്രിസ്ത്യൻ പ്രീസ്റ്റാണ് ഇദ്ദേഹം. ഭാരത സർക്കാരിൻ്റെ CCRT സീനിയർ സ്കോളർഷിപ്പ്, കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് തുടങ്ങിയവയെല്ലാം ലഭിച്ചിട്ടുണ്ട്. ചേതന സൗണ്ട് സ്റ്റുഡിയോ, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയവയുടെ പ്രിൻസിപ്പളായി സേവനം അനുഷ്ഠിച്ച് അദ്ദേഹം കലയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ്. സംഗീതത്തെ ഉപാസിക്കുന്ന പുരോഹിതന് എല്ലാവിധ നന്മകളും നേരുന്ന സുരളിതം, അദ്ദേഹത്തിൻ്റെ തന്നെ ഈ ശബ്ദത്തിൽ നമ്മളുടെ മുമ്പിൽ എത്തുമ്പോൾ ഇതിൻ്റെ കൂടെ സഹകരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ ക്രിസ്മസ് ദിനത്തിൽ വ്യത്യസ്തതയുമായി ദാ സുരളിതം സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരു ആഘോഷ ദിനം കൂടെ സമർപ്പിച്ചുകൊണ്ട് ഇതാ സുരളിതം. എല്ലാ സംഗീത പ്രേമികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും 2020 ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസിൻ്റെ സമാധാനം, സന്തോഷവും നേരുകയാണ്. സുപ്രസിദ്ധ മൃദംഗ വിദ്വാനായിട്ടുള്ള ശ്രീ കുഴൽമോഹൻ രാമകൃഷ്ണൻ അവതരിപ്പിക്കുന്ന സുലളിതം എന്ന ഈ മഹത്തായ സംഗീത പരിപാടിയുടെ 266 എപ്പിസോഡിൽ ഒരു ഗാനം ആലപിക്കുവാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്. സർവകലാപരമായിട്ടുള്ള ശ്രീ കുഴൽമോഹൻ രാമകൃഷ്ണനെ എനിക്ക് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗിന്നസ് റെക്കോർഡിൽ ഞാൻ പാടാനുള്ള പോയിരുന്നു. വളരെയധികം കഠിന പരിശ്രമം ചെയ്ത് മൃദംഗവാദനത്തിലെ ഒരു ലോക റെക്കോർഡ് സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മാത്രമല്ല, അദ്ദേഹം നല്ല ഒരു ഗാനരചയിതാവ്, അതുപോലെ തന്നെ നല്ലൊരു ഗെയ്തൂടെ വിവിധ കലകളുടെ ഒരു സങ്കേതമാണ് പ്രിയപ്പെട്ട രാമകൃഷ്ണൻ. സംഗീത പരിപാടികൾക്ക് സാധ്യതയില്ലാത്ത ഈ ഒഴിവുകാലത്ത് തൻ്റെ ഊരിക ചലിപ്പിച്ച് മതസൗഹാർദ്ദത്തെക്കുറിച്ച് മനോഹരമായ ഒരു ഗാനമാണ് അദ്ദേഹം എനിക്ക് എഴുതി തന്നത്. അത് എന്നാൽ കഴിയുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തി ആലപിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയൊരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ രാമകൃഷ്ണൻ കാണിച്ച വലിയ മനസ്സിന് പ്രത്യേകമായിട്ട് ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. ഇനിയും ഈ സുലളിതം എന്ന് പറയുന്ന മനോഹരമായ ലളിത സംഗീത പരിപാടി ഇനിയും വളർന്ന് പന്തലിച്ച് നമ്മുടെ നാട്ടിലേക്ക് എല്ലാ മനുഷ്യർക്കും സമാധാനം, സന്തോഷവും
കൂടുതൽ പ്രദാനം ചെയ്യാൻ ഇടപെടട്ടെ എന്ന് ഇദ്ദേഹം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് മംഗളങ്ങൾ നേർന്നു കൊണ്ട് രാമകൃഷ്ണൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നമസ്കാരം. സംസാരസാഗരം നീന്തിക്കടക്കുവാൻ സൗമ്യതയെന്നൊരു ശീലം, വേദവും ഗ്രന്ഥവും പകരുന്ന തത്വങ്ങൾ തലമുറ താണ്ടും മഹത്വം, നന്മ തന്നുണ്മയ മന്ത്രം സംസാരസാഗരം നീന്തിക്കടക്കുവാൻ സൗമ്യതയെന്നൊരു ശീലം, വേദവും ഗ്രന്ഥവും പകരുന്ന തത്വങ്ങൾ തലമുറ താണ്ടും മഹത്വം, നന്മ തന്നുണ്മയ മന്ത്രം മന്ത്രം സംസാരസാഗരം നീന്തിക്കടക്കുവാൻ സൗമ്യതയെന്നൊരു ശീലം. കംസാദിരാക്ഷസ ജന്മം പിറക്കും ആർത്തിയാം ചിന്തകൾ മൂലം, കംസാദിരാക്ഷസ ജന്മം പിറക്കും ആർത്തിയാം ചിന്തകൾ മൂലം, കൺമുൻപിൽ തെളിയുന്ന നേരിൻ്റെ പാതയിൽ ധീരമായി സഞ്ചരിച്ചീടാ, നന്മ തന്നുമയ മാർഗം സംസാരസാഗരം നീന്തിക്കടക്കുവാൻ സൗമ്യതയെന്നൊരു ശീലം. യേശുവും നബിയുമേ മനുജരിൽ ദൈവ ചൈതന്യം, ഉണ്ണിയം കണ്ണനും
യേശുവും നബിയുമേ മനുജരിൽ ദൈവചൈതന്യം കോവിലും പള്ളിയും ദേവാലയങ്ങളും ഉള്ളിലും നിർമ്മിതി എങ്കിൽ നന്മ തന്നുമയഗാത്രം സംസാര സാഗരം നീന്തിക്കടക്കുവാൻ സൗമ്യത എന്നൊരു ശീലം വേദവും ഗ്രന്ഥവും പകരുന്ന തത്വങ്ങൾ തലമുറ താണ്ടും മഹത്വം നന്മ തന്നുമയ മന്ത്രം മന്ത്രം സംസാര സാഗരം നീന്തിക്കടക്കുവാൻ സൗമ്യതയെന്നും